Exercise 3. Single V butt joint in downhand position. ഈ എക്സസൈസിൽ നമ്മൾ രണ്ട് MS ഫ്ലാറ്റിൻ്റെ വർക്ക് പീസ് എടുത്ത് അതിനെ വി ഷേപ്പിലുള്ള എഡ്ജ് പ്രിപ്പറേഷൻ ചെയ്ത് എങ്ങനെ ഒരു ഫ്ലാറ്റ് സർഫസിൽ വെച്ചിട്ട് ബട്ട് വെൽഡ് ചെയ്തെടുക്കുക എന്ന് പഠിക്കാം. മെറ്റീരിയൽസ് റിക്വയർഡ് എന്ന് വെച്ചാൽ ഈ എക്സസൈസിന് വേണ്ട ആവശ്യ സാധനങ്ങളാണ്. ഇതിൽ രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. ഒന്ന് MS ഫ്ലാറ്റ്. ഇത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഫ്ലാറ്റ് രൂപത്തിലാണ് കിട്ടുന്നത്. ഒരു ലോങ് ബാറായിരിക്കും. അപ്പോൾ അതിനെ നമുക്ക് റിക്വയർഡ് സൈസിൽ കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസസ് ആണ്, 100 mm രണ്ട് പീസാണ് വേണ്ടത്. ഇനി അടുത്തത് MS ഇലക്ട്രോഡാണ്. ഇത് ഒരു വയറാണ്, കോർ വയറ്. അതിൻ്റെ ആ കോർ വയറ് MSലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ പുറത്തൊരു കോട്ടിംഗ് ഉണ്ടാവും. ആ കോട്ടിങ്ങിനെ ഫ്ലക്സ് എന്ന് വിളിക്കും. ഈ ഫ്ലക്സ് വെൽഡിംഗ് ചെയ്യുന്ന സമയത്ത് അന്തരീക്ഷത്തിലുള്ള ഇമ്പ്യൂരിറ്റീസുമായി ചേർന്ന് ഒരു സ്ലാഗ് രൂപത്തിൽ വെൽഡിൻ്റെ മുകളിൽ, ഇതിനെയാണ് നമ്മൾ ചിപ്പിംഗ് ഹാമർ വെച്ചിട്ട് ചെത്തി കളയുന്നത്. ടൂൾസ് ആൻഡ് എക്യുപ്മെൻറ്റ് റിക്വയർഡ്. ഈ എക്സസൈസിന് ആവശ്യമായ ടൂൾസ് ആണ് സ്റ്റീൽ റൂൾ, ട്രൈ സ്ക്വയർ, ഹാക്സോ, ഫ്ലാറ്റ് ഫയൽ, വയർ ബ്രഷ്, ചിപ്പിംഗ് ഹാമർ, ടോങ്സ്, ഫേസ് ഷീൽഡ്, ഗോഗിൾസ്, ആപ്രോൺ, ഗ്ലൗസ്, ബെഞ്ച് വൈസ്, വെൽഡിംഗ് മെഷീൻ. ഇത് വെൽഡിംഗ് മെഷീനാണ്. ഇതിൽ നിന്നാണ് നമുക്ക് വെൽഡിങ്ങിന് ആവശ്യമായ പവർ കിട്ടുന്നത്. ഇതിലൊരു നോബ് ഉണ്ടാവും. ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കറണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന് രണ്ട് കേബിളാണുള്ളത്. അതിന് ഒരു കേബിള് ഇലക്ട്രോഡ് ഹോൾഡുമായി ബന്ധിപ്പിക്കും. ഇലക്ട്രോഡ് ഹോൾഡർ ഇലക്ട്രോഡ് ഹോൾഡ് ചെയ്യാൻ യൂസ് ചെയ്യും. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിനകത്ത് ഇലക്ട്രോഡ് ഫിക്സ് ചെയ്യും. അതേപോലെ അടുത്ത കേബിള് എർത്ത് ക്ലാമ്പുമായി ബന്ധിപ്പിക്കും. ഇതാണ് എർത്ത് ക്ലാമ്പ്. ഇതാണ് സ്റ്റീൽ റൂള്. ഇത് ഡയമെൻഷൻ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് ട്രൈ സ്ക്വയർ. ഫ്ലാറ്റ്നെസ്, 90 degree ആംഗിളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇത് യൂസ് ചെയ്യും. ഇതാണ് ടോങ്സ്. ടോങ്സ് ഹോട്ടായ ജോബൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോങ്സ് യൂസ് ചെയ്യും. ഇതാണ് ചിപ്പിംഗ് ഹാമർ. സ്ലാഗൊക്കെ ചെത്തിക്കളയാൻ വേണ്ടിയിട്ട് ചിപ്പിംഗ് ഹാമർ യൂസ് ചെയ്യും. ഇതാണ് വയർ ബ്രഷ്. വർക്ക് മെറ്റീരിയലിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യും. ഇതാണ് ഹാക്സോ. ഹാക്സ് മെറ്റീരിയലിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാക്സോ ഉപയോഗിക്കും. ഇതാണ് ഫ്ലാറ്റ് ഫയല്. വർക്ക് എഡ്ജിനെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. രണ്ട് ടൈപ്പ് ഉണ്ട്, ഫിനിഷ് കട്ടും റഫ് കട്ടും. അപ്പോൾ ഇതാണ് ഫിനിഷ് കട്ട്. അതേപോലെ ഇത് എടുത്തത് റഫ് കട്ടാണ്. അതിൻ്റെ കട്ടിംഗ് എഡ്ജ് കണ്ടാൽ അറിയാം. വെൽഡും ചേർത്തുമായിട്ട് രണ്ടെണ്ണം ഉണ്ട്. ഇത് ഫേസ് ഷീൽഡാണ്. നമുക്കിതിലൂടെയാണ് വെൽഡ് ചെയ്യുമ്പോൾ നോക്കേണ്ടത്. ഇല്ലെങ്കിൽ കണ്ണിലേക്ക് അത് ഹാനി ഉണ്ടാക്കും, അതിൻ്റെ റേസൊക്കെ. അതേപോലെ ഇത് ഗോഗിൾസാണ്. നമ്മൾ ചിപ്പിംഗ് ചെയ്യുമ്പോൾ ഇത് ഇടണം, ഇല്ലെങ്കിൽ നമ്മുടെ കണ്ണിലേക്ക് ചിപ്സൊക്കെ തരിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇത് ഗ്ലൗസാണ്. ലെതർ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെ കയ്യിൽ സുരക്ഷിതക്കായി ഇത് യൂസ് ചെയ്യും. ഇത് ആപ്രോണാണ്. നമ്മുടെ ഡ്രസ്സ് ബോഡിൻ്റെ സുരക്ഷിതക്കായി ഇത് യൂസ് ചെയ്യും. ഓപ്പറേഷൻസ് ടു ബി കാരിഡ് ഔട്ട് എന്ന് വെച്ചാൽ ഈ എക്സസൈസിൽ നമ്മൾ ചെയ്യുന്ന വിവിധ തരത്തിലുള്ള പ്രക്രിയകളാണ് മെഷറിംഗ്, മാർക്കിംഗ്, കട്ടിംഗ്, ഫയലിംഗ്, പൊസിഷനിങ് ആൻഡ് ടാക്കിംഗ്, വെൽഡിംഗ്, ചിപ്പിംഗ് ആൻഡ് ക്ലീനിങ്. ആദ്യത്തെ പ്രോസസ്സ് മെഷറിംഗ് ആൻഡ് മാർക്കിംഗ് ആണ്. അപ്പോൾ ഇതുപോലെ ചോക്ക് നല്ലോണം കുറച്ച് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് മെഷർ ചെയ്യുക. സ്റ്റീൽ റൂൾ ഉപയോഗിച്ചിട്ട് നമ്മൾ മെഷർ ചെയ്യുക എത്ര MM വേണമെങ്കിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുക. ആദ്യം നമുക്ക് 100 mm രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് സ്ട്രൈറ്റ് ലൈന് കിട്ടണമെങ്കിൽ നമ്മൾ ട്രൈ സ്ക്വയർ വെച്ചിട്ട് ഒരു ലൈൻ വരയ്ക്കുക. ഇതാണ് 100 mm ഒരു പീസ്. ഇതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാണ് മാർക്കിംഗ് ആൻഡ് മെഷറിംഗ്. ഇനി നെക്സ്റ്റ് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതിനെ ബെഞ്ച് വൈസിൽ ഫിക്സ് ചെയ്യുക. ഇങ്ങനെ ബെഞ്ച് വൈസിൽ ഫിക്സ് ചെയ്യുക. ഇതുപോലെ അത് കറക്റ്റ്
അളവിൽ ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് കട്ടിംഗ് പ്രോസസ്സാണ്. ഇപ്പോൾ ഹാക്സ് വെച്ചിട്ട് കട്ട് ചെയ്യുക, ആ ലൈൻ ഇട്ട മുകളിൽ കട്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. ഫ്രണ്ടിലേക്ക് ഫോഴ്സ് കൊടുക്കുക, എന്നാലേ കറക്റ്റായിട്ട് കട്ട് കിട്ടുള്ളൂ നമുക്ക്. ഇതാണ് കട്ടിംഗ് പ്രോസസ്സ്. പിന്നെ ഇങ്ങനത്തെ ഒരു പീസ് കിട്ടി, ഇനി ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അടുത്ത പ്രോസസ്സ് ഫയലിംഗ് ആണ്. നമ്മളെ വർക്ക് പീസിൻ്റെ നാല് എഡ്ജസ് നല്ല ഫിനിഷായിട്ട് എടുക്കണം. അപ്പോൾ നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫയലിംഗ് ചെയ്യും. ഇത് ഇതുപോലത്തെ ചെയ്യുന്ന ഫയലിങ്ങിനെ നമ്മൾ ക്രോസ് ഫയലിംഗ് എന്നാണ് പറയുന്നത്. ക്രോസ് ഫയലിംഗ് എന്ന് പറയും. അതിന് മുകളിലുള്ള എക്സ്ട്രാ പാർട്ടിക്കിള്, നമുക്ക് വേണ്ടത്ര പാർട്ടിക്കിള് എടുത്ത് കളയുന്ന പ്രോസസ്സാണ് ഫയലിംഗ്. ഈ ഫയലിംഗ് പ്രോസസ്സിനെ നമ്മൾ ഡ്രോ ഫയലിംഗ് എന്ന് പറയും. ഡ്രോ ഫയലിംഗ്, ഇത് വർക്ക് പീസിനെ പെർപെൻഡിക്കുലറായിട്ട് മൂവ് ചെയ്താൽ ഈ ഫയലിംഗ് കിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഡ്രോ ഫയലിംഗ് ചെയ്യുന്നത്. ഇനി അടുത്ത ഇനിയൊരു ഫയലിംഗ് ഉണ്ട്. ഇതാണ് സ്ട്രൈറ്റ് ഫയലിംഗ്. സ്ട്രൈറ്റ് ഫയലിംഗ്, ക്രോസ് ഫയലിംഗ്, പിന്നെ ഡ്രോ ഫയലിംഗ്. ഇനി അടുത്ത പ്രോസസ്സ് ചെക്കിംഗ് ആണ്. നമ്മൾ എല്ലാ സൈഡും കറക്റ്റ് 90 ഡിഗ്രി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലെയിൻ എടുക്കുക, റെഫറൻസ് പ്ലെയിൻ. അത് ആദ്യം ഫ്ലാറ്റ് ആയിട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇതിങ്ങനെ വെച്ചിട്ട് രണ്ട് സർഫസ് വെച്ചിട്ട് 90 ഡിഗ്രി ഉണ്ടോ, ഫ്ലാറ്റ്നെസ് ഉണ്ടോയെന്ന് നോക്കുക. എന്നിട്ട് ഈ സർഫസ് വെച്ചിട്ട് നമ്മൾ ബാക്കി 3 സർഫസ് 90 ഡിഗ്രി ആയിട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ആദ്യത്തെ സർഫസ് നമ്മൾ ഫയൽ ചെയ്യുകയാണ്. ഇത് രണ്ടാമത്തെ സർഫസ്സാണ്. ആദ്യത്തെ സർഫസ് ചെയ്ത് കഴിഞ്ഞു, രണ്ടാമത്തെ എഡ്ജാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. ഇനി ഈ എഡ്ജ്, ആദ്യത്തെ റെഫറൻസ് എഡ്ജുമായി ഇത് 90 ഡിഗ്രി ആകുന്ന വരെ നമ്മൾ ഫയൽ ചെയ്യുക. ഇതാണ് ഡ്രോ ഫയലിംഗ്. ഇതിപ്പോൾ രണ്ടാമത്തെ എഡ്ജാണ്. ആദ്യത്തെ സർഫസിൽ വെച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ എഡ്ജിന് 90 ഡിഗ്രി ഉണ്ടോയെന്ന് നോക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ എഡ്ജ് 90 ഡിഗ്രി ആയില്ല, ആവുന്നത് വരെ നമ്മൾ ഫയൽ ചെയ്യുക. ക്രോസ് വെച്ചിട്ടും നമ്മൾ നോക്കുക. ഇനിയിപ്പോൾ ഇത് 90 ഡിഗ്രി ആയി. ഇനി മൂന്നാമത്തെ ഫേസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഫേസ് നമ്മൾ വർക്ക് പീസ് വൈസിൽ കണക്ട് ചെയ്യുക. അതേപോലെ മൂന്നാമത്തെ സൈഡ് ഫയൽ ചെയ്യുക. മൂന്നാമത്തെ സൈഡ് ആണ് ചെക്ക് ചെയ്യുന്നത്. 90 ഡിഗ്രി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. സൈഡ് വ്യൂവിൽ 90 ഡിഗ്രി ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ നാലാമത്തെ സൈഡാണ് ചെയ്യുന്നത്, സ്ട്രൈറ്റ് ഫയലിംഗ്, ക്രോസ് ഫയലിംഗ്, അല്ല ഡ്രോ ഫയലിംഗ്. ഇങ്ങനെ ചെയ്തിട്ട് മൂന്ന് ടൈപ്പ് ഫയലിംഗ് ചെയ്താലേ കറക്റ്റ് ഫിനിഷ് ആവുള്ളൂ. അപ്പോൾ മൂന്ന് ടൈപ്പ് ഫയൽ ചെയ്തിട്ട് അതിനെ നാലടിച്ച് ഫിനിഷാക്കി എടുക്കുക. ഇതിപ്പോൾ നാല് സൈഡ് ആയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് സൈഡ്, സെക്കൻഡ് സൈഡ്, തേർഡ്, ഫോർത്ത്, നാല് സൈഡ് ആയിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ ഫയൽ ചെയ്തെടുക്കുക. രണ്ട് പീസ് ഫയൽ ചെയ്തെടുക്കുക ഇതുപോലെ. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ ഇമേജിൽ കാണുന്നത് പോലെ വി ഗ്രൂവ് ആണ്. അതിൻ്റെ ഡയമെൻഷനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ വർക്ക് പീസിൽ ഡയമെൻഷൻ അടയാളപ്പെടുത്തുക. അതിനുവേണ്ടി നമ്മൾ ചോക്ക് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ചോക്ക് അപ്ലൈ ചെയ്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് മാർക്കിംഗ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ആ മാർക്ക് ചോക്ക് അപ്ലൈ ചെയ്തതിൻ്റെ മുകളിൽ നമ്മൾ മാർക്ക് ചെയ്യുക. ഇമേജിൽ കാണുന്നത് പോലെ അതേ അളവിൽ നമ്മൾ മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് അതിനെ സ്റ്റീൽ റൂൾ വെച്ചിട്ട് നമുക്ക് ആ രണ്ട് മാർക്ക് ചെയ്ത പോയിൻറ്റിനെ ബന്ധിപ്പിക്കാം. സ്റ്റീൽ റൂൾ വെച്ചിട്ട് സ്ട്രൈറ്റ് ലൈന് വരയ്ക്കുക. ഈ സ്ട്രൈറ്റ് ലൈന് വരച്ചതിൻ്റെ മുകളിലാണ് നമ്മൾ പഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. പഞ്ച് മാർക്ക് എന്തിനു വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ചോക്കിൽ വരച്ച് നമുക്ക് കറക്റ്റായിട്ട് കാണില്ല. അപ്പോൾ പഞ്ച് മാർക്ക് ഉണ്ടായാലും നമുക്ക് പിന്നെ അത്
ഫയൽ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെയാണ് പഞ്ച് ചെയ്യുന്നത്. പ്രിക് പഞ്ചാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആ മുമ്പ് വരച്ച ലൈനിൻ്റെ മുകളിൽ നമ്മൾ പഞ്ച് മാർക്ക് ചെയ്യും. ഇതാണ് അതിൻ്റെ മെത്തേഡ്. ആ പഞ്ച് മാർക്ക് അതിൻ്റെ തിക്നെസ്സിലും അതേപോലെ അതിൻ്റെ സർഫസിലും മാർക്ക് ചെയ്യണം. ഇത് സർഫസിൽ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് പഞ്ച് മാർക്ക് ആകുന്നതുവരെ നമ്മൾ ഫയൽ ചെയ്തെടുക്കണം. ഓക്കെ, സർഫസിൽ 3 mm പിന്നെ അതിൻ്റെ തിക്നെസ്സിൽ 5 mm വരെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇമേജിൽ കാണുന്നത് പോലെ. അതേപോലെ വെച്ചിട്ട് നമ്മൾ പഞ്ച് ചെയ്യുക, എന്നിട്ട് അതിനെ ഫയൽ ചെയ്തെടുക്കുക. ഇനി അടുത്തത് ഫയലിംഗ് ആണ്. ഇങ്ങനെ നമ്മൾ പഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ രണ്ട് വർക്ക് പീസിൽ നമ്മൾ ഇങ്ങനെ പഞ്ച് മാർക്ക് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഫയൽ ചെയ്യുക. ആ പഞ്ച് മാർക്ക് ആകുന്നത് വരെ നമ്മൾ ഫയൽ ചെയ്തെടുക്കുക. എക്സ്ട്രാ പീസസ്, എക്സ്ട്രാ മെറ്റീരിയൽ ഒക്കെ റിമൂവ് ചെയ്തെടുക്കുക. ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ ഫിക്സ് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് ഫയൽ ചെയ്തെടുക്കാം. ഇങ്ങനെ ആദ്യം നമ്മൾ ക്രോസ് ഫയലിംഗ് അതേപോലെ ഡ്രോ ഫയലിംഗ് ഒക്കെ ചെയ്താൽ നമുക്ക് കറക്റ്റായ എഡിച്ച് കിട്ടുള്ളൂ. ഇതാണ് അതിൻ്റെ മെത്തേഡ്. ആ പഞ്ച് മാർക്ക് കാണുന്നുണ്ടാവും. ആ പഞ്ച് മാർക്ക് എത്തുന്നത് വരെ നമ്മൾ ഫയൽ ചെയ്തെടുക്കുക. ഇതാണ് ഇപ്പോൾ നമ്മൾ ഫയൽ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇത് ആദ്യത്തെ പീസാണ്. ഇനി ഇതേപോലെ രണ്ടാമത്തെ പീസ് നമുക്ക് ഫയൽ ചെയ്തെടുക്കാം. ഇതാണ് രണ്ട് പീസ് നമ്മൾ ഫയൽ ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇതുപോലെ രണ്ട് അടുപ്പിച്ച് വെച്ചാൽ നമുക്ക് വി ഗ്രോവ് കംപ്ലീറ്റ് ആവും. ഇനി നമുക്കിതിനെ മുകളിലെ റസ്റ്റ്, വർക്ക് പീസിൻ്റെ മുകളിലെ റസ്റ്റൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അതിന് നമ്മൾ വയർ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യാം. അടുത്ത പ്രോസസ്സ് പൊസിഷനിങ് ആണ്. അപ്പോൾ ഡൗൺ ഹാൻഡ് പൊസിഷനിൽ വെക്കുക. കറക്റ്റ് ഒരു ഹൊറിസോണ്ടൽ പ്ലെയിനിൽ വെച്ചിട്ട് രണ്ട് വർക്ക് പീസ് കറക്റ്റ് ഒരു 1 mm ഗ്യാപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് വെക്കുക. അടുത്തതായി നമുക്ക് ടാക്കിംഗ് പ്രോസസ്സ് ചെയ്യാം. രണ്ട് വർക്ക് പീസ് അടുപ്പിച്ച് വെച്ചിട്ട് രണ്ട് സൈഡിൽ ഒരു സ്പോട്ട് വെൽഡ് ചെയ്യുന്നതാണ് ടാക്കിംഗ്. ഇത് എന്തിനു വെച്ചാൽ ഒരു വർക്ക് പീസ് നമ്മൾ ആദ്യം റണ്ണ് വെൽഡ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഒരു സ്പോട്ട് വെൽഡ് ചെയ്യും. അപ്പോൾ അത് സ്പോട്ട് വെൽഡ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിൽ ആംഗുലർ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബെൻഡൊക്കെ വന്നിട്ടുണ്ടാവും. അത് നമ്മൾ ഈ ഒരു ഹാമർ വെച്ചിട്ട് അടിച്ചിട്ട് അതിനെ സ്ട്രൈറ്റ് ആക്കും. എന്നിട്ടാണ് നമ്മൾ ആദ്യ റണ്ണ്, ഫസ്റ്റ് റൺ ഓഫ് വെൽഡിങ് ചെയ്യുന്നത്. അപ്പോൾ അതിനായി നമ്മൾ ആ സ്പോട്ട് വെൽഡ് ചെയ്ത സ്ഥലത്തൊക്കെ ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഹാമർ വെച്ചിട്ട് ബെൻഡ് ഒക്കെ ഉണ്ടെങ്കിൽ, രണ്ട് പീസ് വെൽഡ് ചെയ്ത് ടാക്ക് ചെയ്തിട്ട് ബെൻഡൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഹാമർ അടിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് ഫുള്ളൊന്ന് വയർ ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഇനിയാണ് നമ്മൾ ഫസ്റ്റ് റൺ ഓഫ് വെൽഡ് ചെയ്യുന്നത്. ഇതാ ഇമേജിൽ കാണുന്ന പോലെ ചെറിയ 1 mm ഗ്യാപ്പൊക്കെ ഉണ്ടാവും. വെൽഡ് ചെയ്യുമ്പോൾ ഇലക്ട്രോഡ് പിന്നെ വർക്ക് പീസ് തമ്മിലുള്ള വർക്ക് ആംഗിൾ പിന്നെ ട്രാവൽ ആംഗിൾ ഒക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇമേജിൽ കാണുന്നതുപോലെ അതേ ആംഗിൾ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് കറക്റ്റായ വെൽഡ് കിട്ടുള്ളൂ. ഇനി നമുക്ക് വെൽഡിങ് തുടങ്ങാം. ആദ്യം ആർക്കൊന്ന് സ്ട്രൈക്ക് ചെയ്യുക. കറക്റ്റാ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ആർക്കൊന്ന് പുറത്ത് സ്ട്രൈക്ക് ചെയ്തിട്ട് പതിയെ മുകളിൽ നിന്ന് കറക്റ്റായി ആംഗിളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വർക്ക് ആംഗിൾ, രണ്ട് സൈഡിലൊക്കെ ഉള്ള വർക്ക് ആംഗിൾ പിന്നെ ട്രാവൽ ആംഗിളൊക്കെ കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെൽഡ് ചെയ്യുക. വെൽഡ് ചെയ്യുമ്പോൾ ഫേസ് ഷീൽഡ്, ആപ്രോൺ, ഗ്ലൗസൊക്കെ ധരിക്കാൻ മറക്കരുത്. ഇങ്ങനെ കറക്റ്റായിട്ട് മുകളിൽ നിന്ന് താഴോട്ട് വെൽഡ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായ വെൽഡ് കിട്ടും. ഇതിന് മുകളിൽ സ്ലാഗ് ഒക്കെ ഉണ്ടാകും, ഫ്ലക്സ് ഉരുകിയിട്ട് സ്ലാഗ് കിട്ടും, അതിനാണ് നമ്മൾ ചെത്തിക്കളയുന്നത്.
ഇതാണ് നമ്മുടെ അവസാനത്തെ ഫൈനൽ പ്രോഡക്റ്റ്. നമുക്കിതിനെ അടുത്തതായി ടോൺസ് കൊണ്ട് എടുത്തിട്ട് ഇതിനെ ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിലുള്ള സ്ലാഗൊക്കെ ചെത്തിക്കളയാം ചിപ്പി ക്യാമറ വെച്ചിട്ട്. അപ്പോൾ അതിനെ നമ്മൾ ആൻവിലിൻ്റെ മുകളിൽ വെക്കുക. വെച്ചിട്ട് ഇതിൻ്റെ മുകളിലുള്ള ചിപ്പ് സ്ലാഗൊക്കെ ചെത്തിക്കളയുക. വെൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ സ്പാറ്റേഴ്സൊക്കെ തെറിച്ചിട്ടുണ്ടാകും, ചെറിയ ചെറിയ പാർട്ടിക്കിൾസൊക്കെ. അതിനെ നമ്മൾ ക്ലീൻ ചെയ്യുക. ഇതാണ് ചിപ്പിംഗ് പ്രോസസ്സ്. ചിപ്പിംഗ് ആൻഡ് ക്ലീനിങ് ക്ലീനിങ് നമ്മൾ വയർ ബ്രഷ് കൊണ്ടാണ് ചെയ്യുന്നത്. അതിൽ ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ ക്യാവിറ്റീസൊക്കെ ഉണ്ടാവും, അതിനകത്ത് സ്ലാഗൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും. അതിന് നമ്മൾ വയർ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പോവുള്ളൂ. ഇതാണ് ക്ലീനിങ് പ്രോസസ്സ്. ഇതാണ് നമ്മുടെ തേർഡ് എക്സസൈസ്, സിംഗിൾ വി ഗ്രൂവ് ബട്ട് വെൽഡ് ഇൻ ഡൗൺ ഹാൻഡ് പൊസിഷൻ. റിസൾട്ട്: സിംഗിൾ വി ബട്ട് ജോയിൻ ഇൻ ഡൗൺ ഹാൻഡ് പൊസിഷൻ ഈസ് ഒബ്ടെയിൻഡ്.